നമസ്കാരം ഞാൻ പിപി ജെയിംസ് വേൾഡ് റൗണ്ട് അപ്പിലേക്ക് സ്വാഗതം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ആദ്യത്തെ അന്താരാഷ്ട്ര സന്ദർശനം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണുമായുള്ള കൂടിക്കാഴ്ചയോടെയാണ് G7 സമ്പന്ന രാഷ്ട്രങ്ങളുടെ യോഗത്തിൽ ലോക നേതാക്കൾ 100 കോടി വാക്സിൻ 100 രാജ്യങ്ങൾക്ക് നൽകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത് ഏതായാലും സ്വാഗതാർഹമായി സമ്പന്ന രാഷ്ട്രങ്ങൾ വാക്സിൻ പൂഴ്ത്തി വെക്കുന്നു എന്ന ആരോപണങ്ങളുടെ നടുവിലാണ് ഈ പ്രഖ്യാപനം ബ്രിട്ടീഷ് രാജ്ഞിയുമായി അമേരിക്കൻ പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തുന്നതും ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയൻ നാറ്റോ യോഗത്തിൽ പങ്കെടുക്കുന്നതും ചർച്ചയായി കഴിഞ്ഞു എന്നാൽ June 16 ജോ ബൈഡനും വ്ളാഡിമിർ പുടിനും മുഖാമുഖം എത്തുന്ന ജനീവയിലെ അമേരിക്ക റഷ്യ ഉച്ചകോടിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് ജനാധിപത്യത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ബ്രിട്ടനിലെ കോൺവാളിൽ യൂറോപ്യൻ നേതാക്കളെ ബോധവൽക്കരിക്കുമ്പോഴാണ് സ്വന്തം രാജ്യത്ത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളുടെ അമ്പരപ്പിക്കുന്ന സംഭവകഥകൾ പുറത്തുവന്നത് ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ഡെമോക്രാറ്റ് നേതാക്കളുടെ ഫോണും രഹസ്യവിവരങ്ങളും ചോർത്തിയത് വിവാദമാകുന്നു അമേരിക്ക പൂർവാധികം ശക്തിയോടെ ലോകവേദിയിലേക്ക് തിരിച്ചുവന്നുവെന്ന സാക്ഷ്യപത്രവുമായാണ് ജോ ബൈഡൻ പ്രിയതമ ജിൽ ബൈഡനോടൊപ്പം ബ്രിട്ടനിൽ വിമാനമിറങ്ങിയത് അവരെ സ്വീകരിക്കാനെത്തിയത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും പ്രിയതമ കാരി സിമൺസുമാണ് 2 മുൻപാണ് ഇരുവരും വിവാഹിതരായത് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും ഇറ്റാലിയൻ പ്രധാനമന്ത്രി മറിയോ ഡ്രാഗിയും ഭാര്യാസമേതമെത്തിയപ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തയായ വനിതാ നേതാവായി അറിയപ്പെടുന്ന ഏംഗല മെർക്കൽ എത്തിയത് ഭർത്താവിനോടൊപ്പമാണ് G7 ഏഷ്യയിൽ നിന്നുള്ള ഏകരാജ്യമായ ജപ്പാൻ പ്രധാനമന്ത്രി യോഷിഹിഡെ കൂടി എത്തിയതോടെ സമ്മേളനത്തിന് ശക്തി കൂടി ചൈന സാമ്പത്തിക ശക്തിയാണെങ്കിലും ആളോഹരി വരുമാനത്തിൽ താഴെയാണ് എന്ന വിലയിരുത്തലിൽ G7 നിന്ന് ഒഴിവാക്കിയിരുന്നു 1998 റഷ്യയെ ചേർത്ത് G8 എന്ന് നാമകരണം ചെയ്തെങ്കിലും 2014 റഷ്യ യുക്രൈനിൽ നിന്ന് ക്രിമിയ പിടിച്ചടക്കിയതോടെ അവരെ ഈ സഖ്യത്തിൽ നിന്ന് പുറത്താക്കി ഒരു തരത്തിൽ ചൈനയ്ക്കും റഷ്യയ്ക്കുമെതിരെയാണ് G7 കൂട്ടായ്മ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസണും അതിഥികളായി പങ്കെടുത്തു അമേരിക്കയും കാനഡയും ജപ്പാനും യൂറോപ്യൻ രാജ്യങ്ങളും അടങ്ങുന്ന G7 ചൈനയെ നേരിടാൻ ബദൽ പദ്ധതിയുമായി മുന്നോട്ട് വരുന്നതാണ് ഈ മണിക്കൂറുകളിൽ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്നത് ചൈനയെ ലോകശക്തിയായി ഉയർത്തുന്നതിൽ പങ്കുവഹിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ സ്വപ്ന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡിന് ബദലാണ് G7 ബിൽഡ് ബാക്ക് ബെറ്റർ വേൾഡ് പദ്ധതി 3 രാജ്യങ്ങളെ ലക്ഷ്യം വെച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വൻ വായ്പ നൽകുന്ന പദ്ധതിയാണിത് ചൈനയുടെ കടക്കിണി നയതന്ത്രത്തെ നേരിടാൻ ലളിതമായ വായ്പാ പദ്ധതിയിലൂടെ കഴിയുമെന്ന് G7 യോഗം വിലയിരുത്തി പദ്ധതിയുടെ ആവശ്യകത വിശദീകരിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ഈ പദ്ധതി വഴി മറ്റു രാജ്യങ്ങളിൽ തുറമുഖങ്ങളും റെയിൽ ഗതാഗതവും റോഡുകളും നിർമ്മിക്കാൻ ഫണ്ട് നൽകും ഇംഗ്ലീഷ് കൗണ്ടിയായ കോൺവാളിൽ നടന്ന G7 യോഗത്തിൽ ചൈനയ്ക്കെതിരെയുള്ള ഈ പദ്ധതിക്ക് വൻ പിന്തുണ ലഭിച്ചു ബ്രിട്ടനും ഫ്രാൻസും കാനഡയും ജപ്പാനും അമേരിക്കയ്ക്കൊപ്പം ചൈനയെ ശക്തമായി നേരിടേണ്ടതിന്റെ ആവശ്യകത തറപ്പിച്ചു പറഞ്ഞപ്പോൾ ജർമ്മനിയും യൂറോപ്യൻ യൂണിയന്റെ തലപ്പത്തുള്ളവരും ചൈനയുമായി സഹകരണത്തിൽ പോകണമെന്ന് നിർദ്ദേശിച്ചു ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി സൗഹൃദം പുലർത്തുന്ന ജർമ്മൻ ചാൻസലർ ഏംഗല മെർക്കൽ ചൈനയുമായി ഏറ്റുമുട്ടുന്നതിൽ താൽപര്യം കാണിച്ചില്ല ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്നതിന് തൊട്ടുമുൻപ് ചൈനയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ വ്യാപാര കരാർ ധാരണ ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ഏംഗല മെർക്കലാണ് ചൈനീസ് വിപണി യൂറോപ്പിന് തുറന്നു കിട്ടുമെന്നാണ് അവർ വാദിച്ചത് യൂറോപ്യൻ യൂണിയന്റെ അധ്യക്ഷ സ്ഥാനത്തു നിന്ന് ഇറങ്ങുന്നതിന്റെ 2 മുൻപാണ് അവർ നാടകീയമായി ധാരണയുണ്ടാക്കിയത് 27 യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വാതായനങ്ങൾ തുറന്നു കിട്ടാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് തന്നെ സമവായ ചർച്ചകളിൽ അന്ന് പങ്കെടുത്തു അന്ന് US പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപും മെർക്കലടക്കമുള്ള യൂറോപ്യൻ നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണ് ചൈന മുതലാക്കിയത് കരാർ ധാരണയായെങ്കിലും ഔദ്യോഗികമായ ഒപ്പിടൽ ചടങ്ങ് നടന്നിരുന്നില്ല കോവിഡിന്റെ പേരിൽ ചൈനയ്ക്കെതിരെ വൻ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കെ യൂറോപ്യൻ യൂണിയൻ ഈ ധാരണയുണ്ടാക്കിയതിൽ
ജോ ബൈഡൻ അടക്കമുള്ള നേതാക്കൾ അമ്പരപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരത്തിലെത്തിയുടൻ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ ബൈഡൻ ശ്രമം തുടങ്ങിയിരുന്നു. ചൈനയുമായി വ്യാപാര കരാറിൽ ഒപ്പിടാതിരിക്കാനും അമേരിക്ക സമ്മർദ്ദം ചെലുത്തി. ഇതിനിടെ ഉയഗർ മുസ്ലിങ്ങളെ വംശഹത്യ നടത്താൻ ചൈന ശ്രമിക്കുന്നുവെന്ന യൂറോപ്യൻ യൂണിയന്റെ ആരോപണം പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിനെ രോഷാകുലനാക്കി. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചാണ് ചൈന തിരിച്ചടിച്ചത്. അതോടെ ചൈനയുമായി ഉണ്ടാക്കിയ വ്യാപാര കരാർ ധാരണ മരവിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയനും തീരുമാനിച്ചു. യൂറോപ്യൻ യൂണിയന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് എംഗല മെർക്കൽ മാറിയതുകൊണ്ട് ഇനി ചൈനയ്ക്ക് സമ്മർദ്ദം ചെലുത്തുക എളുപ്പമല്ല. സെപ്റ്റംബറിൽ നടക്കുന്ന ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് മെർക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടെ യൂറോപ്യൻ യൂണിയനിലെ ചൈനീസ് സ്വാധീനം കുറയും. ചൈനീസ് വംശജർ ഏറെയുള്ള ഇറ്റലിയും ചൈനയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ താൽപര്യപ്പെടുന്നില്ല. എന്തായാലും പ്രധാന യൂറോപ്യൻ രാജ്യങ്ങളെ തങ്ങളുടെ സ്വാധീന വലയത്തിൽ തിരിച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞത് ബൈഡന് നേട്ടമായി. കോൺവാളിലെ സമുദ്രതീരത്തുള്ള കാർബിസ് ബേ റിസോർട്ടിൽ നടക്കുന്ന G7 ഉച്ചകോടി ശ്രദ്ധേയമാകുന്നത് 100 കോടി വാക്സിൻ 100 രാജ്യങ്ങൾക്ക് നൽകാനുള്ള തീരുമാനത്തിൽ കൂടിയാണ്. അമേരിക്ക 50 കോടി വാക്സിൻ മറ്റ് രാജ്യങ്ങൾക്ക് നൽകുമെന്ന് ജോ ബൈഡൻ പ്രഖ്യാപിച്ചപ്പോൾ കൊവാക്സ് പദ്ധതിയിലേക്ക് 10 കോടി വാക്സിൻ നൽകുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും വാഗ്ദാനം നൽകി. സമ്പന്ന രാജ്യങ്ങൾ വാക്സിനുകൾ പൂഴ്ത്തിവെക്കുന്നുവെന്ന് ലോകാരോഗ്യ സംഘടനയും 3 ലോക രാജ്യങ്ങളും ആരോപിച്ചിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് G7 രാഷ്ട്രങ്ങൾ നാടകീയമായ പ്രഖ്യാപനം നടത്തിയത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ജനാധിപത്യവും ചൈന, റഷ്യ എന്നീ കേന്ദ്രീകൃത ഭരണത്തെക്കാൾ ജനകീയമാണെന്ന് ലോകത്തോട് പറയാൻ കൂടിയാണ് ഈ പ്രഖ്യാപനം. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിനമേരിക്കൻ രാജ്യങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് കോടി ഡോളർ വികസന പദ്ധതികൾക്കായി ചെലവഴിക്കുന്ന ചൈനയുടെ കച്ചവട കണ്ണുകണ്ടാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഉണരുന്നത്. 6 വർഷത്തിനുള്ളിൽ അമേരിക്കൻ സമ്പദ്ഘടനയെ ചൈന മറികടക്കുമെന്ന പ്രവചനവും പാശ്ചാത്യ രാജ്യങ്ങളെ അസ്വസ്ഥമാക്കുന്നു. ബ്രിട്ടനും ഫ്രാൻസും സ്പെയിനുമെല്ലാം നടത്തിയ കോളനിവൽക്കരണത്തിന്റെ പുതിയ രൂപമാണ് ചൈന എടുത്തു പയറ്റുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് G7 യോഗത്തിലേക്ക് ഇന്ത്യ, ഓസ്ട്രേലിയ, ദക്ഷിണകൊറിയ എന്നീ രാജ്യങ്ങളെ ക്ഷണിച്ചത്. ചൈനയ്ക്കെതിരെയുള്ള നീക്കത്തിൽ ഇന്ത്യ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെ പങ്കാളികളാക്കേണ്ടതിന്റെ പ്രാധാന്യവും G7 രാഷ്ട്ര നേതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. G7 യോഗത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോവിഡിനെ നേരിടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും കാനഡയും ചൈനയിലേക്കും തിരിച്ചും യാത്രാനിരോധനം ഏർപ്പെടുത്തിയത് രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ്. 10 ലക്ഷത്തിലേറെയുള്ള ചൈനയിലെ ഉയഗർ മുസ്ലിങ്ങളെ വംശഹത്യ നടത്തുന്നുവെന്നാണ് ആരോപിച്ചത്. കൊറോണ വൈറസ് ചൈനീസ് ലാബിൽ നിന്നാണ് ചോർന്നതെന്ന വാർത്ത കൂടി വന്നതോടെ ചൈന പ്രതിരോധത്തിലാണ്. ലോക നേതാക്കൾക്ക് ബ്രിട്ടീഷ് രാജ്ഞി വിരുന്നൊരുക്കിയതും ചാൾസ് രാജകുമാരനും വില്യം രാജകുമാരനും പത്നി കേറ്റും പങ്കാളികളായതും ബ്രിട്ടന്റെ പഴയ പ്രതാപത്തിന്റെ സ്മരണകൾ ഉണർത്തുന്നതായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ എലിസബത്ത് രാജ്ഞിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതും തുടർന്ന് ബ്രസൽസിൽ നാറ്റോ സഖ്യത്തിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും യോഗത്തിൽ പങ്കെടുക്കുന്നതും രാഷ്ട്രീയ നിരീക്ഷകർ കൗതുകത്തോടെയാണ് വീക്ഷിക്കുന്നത്. യൂറോപ്പിൽ നിന്ന് ശക്തി സംഭരിച്ച് ജനീവയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് June 16. റഷ്യയിൽ നിന്നുള്ള സൈബർ ആക്രമണം, അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ റഷ്യ ഇടപെടുന്നുവെന്ന ആരോപണം, റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ അറസ്റ്റടക്കം സംഘർഷഭരിതമായ ചർച്ചകളാകും നടക്കുക. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ സമ്മർദ്ദം ചെലുത്തി എതിരാളികളായ പ്രമുഖ ഡെമോക്രാറ്റിക് നേതാക്കളുടെ ഫോണും രഹസ്യങ്ങളും ചോർത്തിയെന്നതാണ് പുതിയ ആരോപണം. ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട വെളിപ്പെടുത്തൽ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. അറ്റോർണി ജനറൽ വില്യം ബാർ അടക്കം ട്രംപ് ഭരണകൂടത്തിലെ നിരവധി പേർ സംശയത്തിന്റെ നിഴലിലാണ്. വില്യം ബാറിനെ US സെനറ്റിൽ അന്നത്തെ സെനറ്ററായിരുന്ന കമലാ ഹാരിസ് ചോദ്യം ചെയ്തപ്പോൾ വില്യം പരിങ്ങിയതും ഉത്തരമുട്ടിയതും CNN അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. പതിവ് പോലെ ട്രംപ് എല്ലാം നിഷേധിക്കുന്നു. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ റഷ്യ നടത്തിയ ഇടപെടലിന്റെ രേഖകളും ട്രംപ് ഒളിപ്പിച്ചതിന്റെ വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. പ്രസിഡന്റായ ശേഷം ആദ്യ അന്താരാഷ്ട്ര സന്ദർശനം നടത്തുന്ന ജോ ബൈഡന് തൽവേദന സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് ട്രംപ് ചെയ്തുവെച്ചതെന്ന് സാരം. അമേരിക്കൻ ജനാധിപത്യത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് പറയാനെത്തി തലകുനിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ കൂടിയാണ് ജോ ബൈഡൻ.